ബാർബിക്യൂ ബാർബിക്യൂ എന്ന് പറഞ്ഞ ഇതാണ് മുതല ബാർബിക്യൂ. കണ്ടില്ലേ മുതലകളെ നിരത്തി വെച്ചിരിക്കുന്നത്? ഇതുപോലെ ഓരോ മുതലകൾ എടുത്തിട്ട് ഫ്രഷ് ആയിട്ട് ബാർബിക്യൂ ചെയ്തിട്ട് കൊടുക്കുക, അതും റോഡ് സൈഡിൽ ഇട്ടിട്ട്. അപ്പോ ഇത്തരം മുതല ബാർബിക്യൂവിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹാരിസ് അമീറലി, തായ്ലൻഡിലെ പട്ടായയിലാണ് ഇപ്പോൾ ഉള്ളത്. തായ്ലൻഡിലെ പുതുമയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള എന്റെ യാത്രയിൽ, പുതിയ രുചികൾ തേടിയുള്ള എന്റെ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. അത്തരം കാഴ്ചകൾ തേടിയുള്ള പുതിയ യാത്രയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ബാർബിക്യൂ ഷോപ്പാണത്. ബാർബിക്യൂ ഷോപ്പ് എന്ന് പറഞ്ഞാൽ മുതല ബാർബിക്യൂ, അതായത് പട്ടായയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായിട്ടുള്ള സെൻട്രൽ ഫെസ്റ്റിവലിന്റെ മുമ്പിലൂടെ ഞാൻ നടക്കുമ്പോഴാണ് ഈ മുതല ബാർബിക്യൂ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുറേയധികം മുതലത്തലകൾ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ആ ഷോപ്പിന്റെ മുമ്പിൽ നിന്നത്. കുറേയധികം മുതലത്തലകൾ എന്ന് വെച്ചാൽ നിരനിരയായിട്ട് മുതലയുടെ തലകൾ. അപ്പോൾ ഇതെന്താണ് ഒന്നൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാനത് എടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നോക്കി. അപ്പോൾ എല്ലാം പ്ലാസ്റ്റിക് ആണെന്നാണ് ആദ്യം കരുതിയത്, പക്ഷെ പ്ലാസ്റ്റിക് അല്ലായിരുന്നു, എല്ലാം ഒറിജിനൽ തലകൾ തന്നെയാണത്. അപ്പോൾ തൊട്ടടുത്തായിട്ട് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞു, അവിടെ ഒരു വലിയ കമ്പിയിൽ കെട്ടിയിട്ടിട്ട്, നമ്മളെന്താ ആടിനൊക്കെ ചുടൂല്ലേ, ഗൾഫിലുള്ളവർക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ അങ്ങനെ ചുടൽ കുറവാണത്, കെട്ടിയിട്ട് ചുടും. നമ്മുടെ നാട്ടിൽ ചുട്ട് കാണുന്നത് കോഴിയാണത്. അപ്പോൾ കോഴിയെയും ആടിനെയൊക്കെ ചുടുന്ന പോലെ തന്നെ ഒരു മുതലേനെ കെട്ടിയിട്ടിട്ട് ചുടുന്ന കാഴ്ച. നമ്മൾ മലയാളികൾക്ക് അത്രയൊന്നും പരിചയമുള്ളൊരു കാഴ്ചയല്ല മുതലേനെ ചുട്ട് കഴിക്കുന്നത്. നമുക്ക് അതിശയമായിരിക്കും തോന്നുന്നത്, കാരണം നമ്മളെ നാട്ടിലെ മുതലേനെ കാണുന്നത് വല്ല കാഴ്ച ബംഗ്ലാവിലൊക്കെ പോകുമ്പോൾ കുളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒന്നോ രണ്ടോ മുതലകളെയാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഇത്രയധികം മുതലത്തലകളും അതുപോലെ തന്നെ കെട്ടിയിട്ട് ചുടന്ന് ഇങ്ങനെ കറങ്ങി കിടമ്പം ഏതൊരു മലയാളിക്കും കൗതുകം തന്നെയാണ് തോന്നുന്നത്, കൗതുകത്തിനേക്കാൾ ഉപരി ആശ്ചര്യമാണ് തോന്നുന്നത്. അപ്പൊ അത് കണ്ടില്ലേ, എത്ര എന്റെ തലഭാഗത്ത് നിന്നൊക്കെ ബ്ലഡിന്റെ അംശങ്ങൾ കാണാം, അത്ര ഫ്രഷ് ആയിട്ടുള്ള മുതലേനെയാണത്. അപ്പൊ അനുദിനം ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് എല്ലാ ദിവസവും മുതലേനെ ചുടുന്നുണ്ടെന്നുള്ളതാണത്. അപ്പൊ തായ്ലൻഡിന്റെ പല ഭാഗത്തുനിന്നുള്ള യാത്രകളിൽ പലപ്പോഴും മുതല ഇറച്ചി കഴിക്കാറുണ്ടെങ്കിലും ഇങ്ങനെ ഫുള്ളായിട്ടൊരു മുതലേനെ കെട്ടിയിട്ടിട്ട് ചുട്ടിട്ടുള്ള കാഴ്ചകൾ കാണാൻ കുറവാണ്, പക്ഷെ പല സ്ഥലങ്ങളിലുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ തായ്ലൻഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെ കാണാം മുതല ബാർബിക്യൂ, മുതല മുതല എന്ന് പറഞ്ഞ് വിളിച്ച് നമ്മളെ ആകർഷിക്കുകയും നമുക്ക് അവിടെ ചെന്നിട്ട് സ്റ്റിക്കിൽ കോർത്ത് ചുട്ട മുതലർച്ചയൊക്കെ നമുക്ക് കിട്ടാറുണ്ട് യാത്ര ചെയ്തവർക്ക് അറിയാം. പക്ഷെ ഇതുപോലെ ചുടുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, പക്ഷെ തായ്ലൻഡിൽ സർവ്വസാധാരണമാണ്. അപ്പൊ അങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തെ തന്നെ അവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ അതിനു വേണ്ടിയിട്ട് 200 ബാത്താണ് ഒരു പ്ലേറ്റ് മീറ്റിന് തരുന്നത്. അതായത് 200 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നോർമൽ സ്കെയിലിൽ നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള മാംസം നമുക്ക് ഒരു ചുട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് ചുട്ട് തരും, നല്ല രീതിയിൽ തന്നെ. അതിനോടൊപ്പം തന്നെ അവരുടെ തായ് സോസുകളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് പലതരത്തിൽ എന്താ പറയുക, പലതരത്തിലുള്ള ചമ്മന്തികളും എന്ന് തന്നെ പറയാം, നല്ല കാന്താരി മുളകൊക്കെ അരച്ചത്. ഈ കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ കടകളോടൊക്കെ ചേർന്ന് തന്നെ വളരെ നല്ല ഒരു മ്യൂസിക് സിസ്റ്റം അവിടെ വെച്ചിട്ട് നല്ല രീതിയിൽ വർക്ക്, അവിടെ നല്ല പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല DJ സോങ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത്തരം ഇത് നമുക്ക് സെയിം റെക്കോർഡ് കാണിച്ചാൽ കോപ്പിറൈറ്റ് ഒക്കെ ഇഷ്യൂസ് വരുന്നതിന്റെ പേരിലാണ് അത്തരം ഓഡിയോ എല്ലാം മാറ്റി വീണ്ടും ഞാനിത് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പറഞ്ഞ് റെക്കോർഡ് ചെയ്ത് ഇടുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകൾ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അവിടുന്നുള്ള ലൈവ് വോയിസ് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല, കാരണം കാതടപ്പിക്കുന്ന മ്യൂസിക് ഒക്കെയാണത്. ധാരാളം സഞ്ചാരികൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ബിയറും മറ്റ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ അവിടെ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ചിക്കൻ ഐറ്റംസും അതുപോലെ തന്നെ പോർക്ക് ഐറ്റംസും ഒക്കെ ധാരാളമായിട്ട് അവിടെ ബാർബിക്യൂ ചെയ്ത് കൊടുക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ മദ്യം കഴിക്കുന്നവർക്കൊക്കെ ഉള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്, പുറത്തിരുന്ന് സ്വസ്ഥമായിട്ട് കഴിക്കാം. അപ്പൊ ഇത്തവണത്തെ യാത്രയിൽ എന്നോടൊപ്പം എന്റെ കുടുംബവും ഉണ്ടായിരുന്നു. ഈ സ്കൂൾ വെക്കേഷനൊക്കെ ആയപ്പോൾ 10 ദിവസത്തോളം അവരും എന്നോടൊപ്പം തായ്ലൻഡിലുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും മുതലാന്ന് പറഞ്ഞാൽ അവർ ഓടി മാറും. അപ്പോൾ അവർ തൽക്കാലം അവിടെ സൈഡിൽ മാറിയിരിക്കുന്നുണ്ടായിരുന്നു ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. കാഴ്ചകൾ കണ്ടാൽ മാത്രം പോരല്ലോ, നമുക്കൊന്ന് ഫീൽ ചെയ്യണ്ടേ. എൻ്റെ ഒരു രീതി വെച്ചിട്ട് കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക, അതൊന്ന് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിക്കുക, ഇതൊക്കെ നമ്മുടെ യാത്രയിൽ ഞാൻ സാധാരണ ചെയ്യാറുണ്ട്.
നിങ്ങൾക്കും അത് അറിയാം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കണ്ടുകൊണ്ട് തന്നെ മാക്സിമം പുതുമയുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ മുതല എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും നമ്മൾ മുതലയുടെ ചെറിയ ചെറിയ പീസുകൾ ബാർബിക്യൂ ചെയ്ത് പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ഫുൾ മുതലേനെ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുക, അതുപോലെ തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരിക. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഇതൊരു പുതുമയുള്ള കാഴ്ച എന്ന് പറഞ്ഞല്ലോ. കാരണം നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും കാണാനും കഴിക്കാനും പറ്റില്ല, അതുപോലെ തന്നെ നിയമവിരുദ്ധവുമാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇനി മുതലേനെ എവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ബാർബിക്യൂ അടിച്ച് അല്ലെങ്കിൽ ഹരിസ്കാരുടെ ചാനലിൽ കണ്ടു എന്നൊന്നും പറയരുത്. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പക്ക നിയമവിരുദ്ധമാണ്. അപ്പം അതിവിടെ ഈ ഒരു സാഹചര്യത്തിൽ അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ നമ്മൾക്ക് മുതലേനെ കഴിക്കണമെങ്കിൽ നിങ്ങൾ വന്നോളൂ തായ്ലൻഡിലേക്ക്. ഞാൻ എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തരാം. മുതല മാത്രമല്ല കേട്ടോ, ഒരുപാട് വിഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ വിഷയം ഇന്നിപ്പോൾ ഈ മുതലയതിൻ്റെ പേരിൽ തന്നെ ഈ മുതലയുടെ കുറിച്ച് പറയുകയാണെങ്കിൽ, മുതലിറച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ആജാനുബാഹുക്കളായിട്ടുള്ള മുതലകൾ, അതായത് വലിയ മുതലകളൊന്നും ആരും കഴിക്കാനായിട്ട് എടുക്കാറില്ല. സാധാരണഗതിയിൽ ഞാനിപ്പോൾ അവരിൽ നിന്ന് പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയ പ്രകാരം 4 വയസ്സിനുള്ളിലാണ് മുതലേനെ, ഒരു 4 വയസ്സ് വരെയാണ് ഈ മുതലേനെ ഇറച്ചിക്ക് വേണ്ടി അവരെടുക്കാവുന്ന ഒരു പീരീഡ്. അതായത് 2 മുതൽ 4 വയസ്സ് വരെയുള്ള ഒരു പീരീഡിലാണ് ഇതിനെടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ മാംസത്തിനൊക്കെ മണം മാറും, അതായത് മണവും രുചിയും മാറും. നമുക്ക് കഴിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അസഹനീയമായിട്ടുള്ള ഗന്ധത്തിലേക്ക് മാറും എന്ന് പറയും. നമുക്ക് തന്നെ അറിയില്ല, ചില ആട്ടിറച്ചിയൊക്കെ കഴിക്കുമ്പോൾ ചില ഭയങ്കര മുട്ടനാടിൻ്റെ ഒരു സ്മെല്ല് എല്ലാം നമുക്ക് ഫീൽ ചെയ്യാറില്ലേ. അപ്പോൾ അതുപോലെ സ്മെല്ലൊക്കെ മാറുന്നതിൻ്റെ പേരിലാണ് 4 വയസ്സിന് ശേഷം അവരെടുക്കാറില്ല. അപ്പോൾ ഇറച്ചിക്കൊക്കെ വേണ്ടിയുള്ളത് ഈ ചെറുപ്രായത്തിൽ തന്നെ അവരെടുക്കും. വലുതെല്ലാം വളർത്തിയെടുത്തിട്ട് അവരെ തോലിനും മറ്റുമായിട്ടാണ് അതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നോർമൽ മസാലയാണ് അവർ ചേർത്തിരിക്കുന്നത്. ഒരുപാട് രുചികരമായിട്ടൊരു മസാല എന്നുള്ള നിലക്കൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു. ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചപ്പോൾ നോർമൽ ചെറിയ രീതിയിൽ ഉപ്പും എരിവും ഒക്കെ ഉണ്ട്. പക്ഷെ അവർ തരുന്ന ചമ്മന്തിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് നല്ല രസമായിട്ട് തോന്നുന്നത്. പക്ഷെ ഇറച്ചി നല്ല സോഫ്റ്റാണ്, നല്ല രസമാണ് കഴിക്കാനായിട്ടത്. നമ്മളിപ്പോൾ എന്താ പറയുക, വൈറ്റ് മീറ്റാണ്, നമ്മൾ ബീഫ് കഴിക്കണ പോലെയൊന്നുമല്ല. അതുപോലെ നിങ്ങൾക്ക് കാണാല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം വൈറ്റ് മീറ്റാണെന്ന് അറിയാം. ഫിഷിൻ്റെയും രണ്ടിൻ്റെയും ഇടയിലുള്ള, ചിക്കൻ്റെയും ഇടയിലുള്ള ഒരു ഫീൽ അത്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. അതായത് നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇത് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ഫീൽ ചെയ്യില്ല. നമ്മൾ ഈ രൂപം ഭാവമൊന്ന് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരരുത്. ഓരോ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഫീലിൽ തന്നെ കഴിക്കുക. പിന്നെ നമുക്ക് ശരീരത്തിന് ഇപ്പോൾ ചിലർ മട്ടൻ കഴിക്കുമ്പോൾ ശരീരത്തിന് പല ഗുണങ്ങളുണ്ടെന്നൊക്കെ പറയാറില്ല, അതുപോലെ നാടൻ കോഴിയൊക്കെ കഴിക്കുമ്പോൾ അതുപോലെ തന്നെയാണ് ഈ മുതലിറച്ചി കഴിക്കുന്നത്. കാരണം നല്ല വായുബലമാണ് എന്നാണ് ഇവര് പറയുന്നത്. നമുക്ക് നാട്ടിലറിയാം നല്ല മലിഞ്ഞീനും നല്ല നാടൻ ബ്രാലും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്, ലങ്സിന് നല്ലതാണെന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് മുതലിറച്ചി കഴിക്കുന്നത്, നല്ല വായുബലമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മരുന്നും കൂടി ആയിട്ട് നമുക്ക് ഈ മുതലിറച്ചിനെ കാണാം. അവിടുത്തെ നന്നായിട്ട് മേടിച്ച് കഴിക്കുന്നതാണ്. അങ്ങനെ ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചതിന് ശേഷം അവരുടെ സ്റ്റാളിൽ കയറിയിട്ട് അതിനെ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാനും നിങ്ങളുടെ മുമ്പിൽ പോയി കാണുന്ന കാഴ്ചകൾ പകർത്താനുമായിട്ട് അവർക്ക് പൈസ കൊടുത്തു. അപ്പോൾ പൈസ കൊടുത്ത പ്രകാരം അവർ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് സമ്മതിച്ചു, ഫുൾ ഫ്രീഡം തന്നു, അത് പ്രകാരം ഷൂട്ട് ചെയ്തു. അപ്പോൾ അത്തരം കാഴ്ചകളാണ്. എൻ്റെ മകനാണ് ഈ വീഡിയോ എല്ലാം പകർത്തുന്നത്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ആ ടൈമിൽ, ഞാൻ ആ സ്റ്റാളിൽ നിന്ന്, കാരണം പുറത്തുനിന്നുള്ള ഭയങ്കര ശബ്ദം കാരണം കൊണ്ട് എനിക്ക് അവിടെ നിന്ന് തന്നെ ലൈവ് വോയിസ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ഓരോ ആക്ഷൻസൊക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഈ ആക്ഷൻസൊക്കെ കാണിക്കുമ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം മകൻ്റെ അടുത്ത് കൈകൊണ്ടുള്ള പല നിർദ്ദേശങ്ങളും കൊടുക്കുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരുന്നിരുന്ന പുറത്തുനിന്നുള്ള ധാരാളം യൂറോപ്യൻസൊക്കെ വിചാരിച്ചിരുന്നത് ഞാൻ സംസാരശേഷി ഇല്ലാത്തവനാണെന്ന് കരുതി. കാരണം അവർ പുറത്തുനിന്ന് ഒരു വലിയൊരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അവരെന്നെ, ഞാൻ ഈ മുതലേനെ എടുത്ത് പിടിക്കുന്നതും ഈ കാണിക്കുന്നതൊക്കെ അവർ ശ്രദ്ധാപൂർവ്വം വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ട വിഷ്വൽസ് എല്ലാം നമ്മൾ പകർത്തി അവർ മാക്സിമം സ്വാതന്ത്ര്യം തന്നു. അതിനുശേഷം അവർ ആ ഷോപ്പ് അടയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ടില്ലേ, ഒരു വലിയ ഒരു സ്റ്റീൽ പൈപ്പിൽ മുതലേനെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അത് നൂൽക്കമ്പി കൊണ്ടാണ് കെട്ടിയിരുന്നത്. അപ്പോൾ അവർ ആ ഷോപ്പ് അടയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്ലെയർ ഉപയോഗിച്ച് അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി അതിനെ അവരെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കുറച്ചധികം മീറ്റ് അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി അടുത്ത സ്റ്റാളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി അധികം ഗ്രില്ല് ചെയ്തിട്ട്. അപ്പോൾ ധാരാളം ആളുകൾ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഇത് നിത്യ ഭക്ഷണത്തിനേക്കാൾ ഉപരി എല്ലാവർക്കും ഒരു കൗതുകമാണത്, ആ മുതലേനെ കഴിക്കുക കാണുക എന്നുള്ളത്. പട്ടായ പോലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ വിദേശത്തു നിന്ന് വരുന്നവർക്കൊക്കെ ഇത് ഏറ്റവും കൂടുതൽ കാണുകയും ഫോട്ടോ എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ അവർ ഇറച്ചി വെക്കുന്നതിനും കൂടുതൽ ഫോട്ടോയിന് പൈസ മേടിക്കുകയാണെങ്കിൽ അവർക്ക് ഇതിനേക്കാൾ ലാഭകരമായിരിക്കും. കാരണം വരുന്നതിൽ നല്ലൊരു ശതമാനം ആളുകളും ഫോട്ടോസാണ് എടുത്ത് പോകുന്നത്. അപ്പോൾ അതിനുശേഷം അവർ ആ ഒരു താഴെ വാഴയില കണ്ടില്ല, നിങ്ങൾക്ക് വാഴയില വെട്ടിയിട്ടിരിക്കുകയാണ്. ഈ വാഴയില വെച്ച് എൻ്റെ നൂൽക്കമ്പികളെല്ലാം തന്നെ കട്ട് ചെയ്ത് അതിനെടുത്ത് അവരൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നത് വരെയാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ ഇനി അടുത്ത ദിവസം അതെടുക്കുമോ അതോ ഇനി അത് കളയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്റ്റാളിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനും മാത്രം മുതലുകൾ എവിടെ നിന്നാണ്. നമ്മുടെ നാട്ടിൽ ഈ ബ്രോയിലർ ഷോപ്പുകൾ, അതായത് നമ്മൾ ഇറച്ചിക്കോഴീനൊക്കെ വളർത്തുന്ന പോലെ തന്നെയാണ് തായ്ലൻഡിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ധാരാളം ക്രൊക്കോഡൈൽ ഫാമുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വളർത്തിയിട്ടാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മെയിനായിട്ട് ലെതറിന് വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൈയും കാലും എല്ലാം വെട്ടി ചെറിയ കുഞ്ഞുങ്ങളുടെ മുതൽ വലുതിൻ്റെ വരെ, അധികം ചെറിയ കുഞ്ഞുങ്ങളുടെയാണ് കാണാൻ കഴിയുന്നത്. വെട്ടിയെടുത്തതിന് ശേഷം കീ ചെയിനായിട്ടും മറ്റുമായിട്ടൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ധാരാളം മുതല തോലുകൊണ്ടുള്ള ബാഗുകളും ബെൽറ്റുകളും ഷൂകളൊക്കെ കുറഞ്ഞ വിലയിലും കൂടിയ വിലയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള ഈ മുതല ബാർബിക്യൂ സ്റ്റാളിൽ നിന്നുള്ള കാഴ്ചകൾ. അങ്ങനെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ പിന്നെ ഞാൻ കണ്ടത് ഒരു കോക്ടെയിൽ കാറാണ്. കോക്ടെയിൽ കാർ എന്നല്ല പറയണ്ട, കോക്ടെയിൽ വാൻ എന്ന് പറയാം. വലിയൊരു വാൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാം. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് മദ്യങ്ങളാണ് അത്, പലതരത്തിലുള്ള കോക്ടെയിൽസ് സെറ്റ് ചെയ്തിട്ട് തരുന്ന കാഴ്ചയാണത്. അപ്പോൾ അങ്ങനെ അത്തരം രീതിയിൽ എൻജോയ് ചെയ്യുന്നവർക്കുള്ള സൗകര്യങ്ങൾ വഴിനീളെ കാണാൻ കഴിയും. അപ്പോൾ എല്ലാം കൊണ്ടും തായ്ലൻഡ്, അത് പ്രത്യേകിച്ച് തായ്ലൻഡിലെ എല്ലാ സ്ഥലങ്ങളും, പട്ടായ ആയിരുന്നാലും ബാങ്കോക്ക് ആയിരുന്നാലും ഫുക്കറ്റ് ആയിരുന്നാലും അതുപോലെ തായ്ലൻഡിൻ്റെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാവുന്ന ഒരു സ്ഥലമാണ്. ചെറിയ കുട്ടികൾ മുതൽ, അതായത് എൻ്റെ ഭാഷയിൽ പറഞ്ഞ 2 വയസ്സായ കുട്ടി മുതൽ 80 വയസ്സായിട്ടുള്ളവർക്ക് വരെ ഒരുപോലെ എൻജോയ് ചെയ്യാവുന്ന, അത്രയധികം സന്തോഷകരമായിട്ടുള്ളൊരു ട്രിപ്പ് പോയി വരാവുന്ന ഒരു സ്ഥലമാണ് തായ്ലൻഡ്. അപ്പോൾ എൻ്റെ കുടുംബവും എന്നോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഈ യാത്ര വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതിയ പുതിയ രുചികൾ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ഞാൻ നടക്കുകയാണത്, വീണ്ടും പുതിയ രുചികൾ തേടിയിട്ട്. അപ്പോൾ പുതിയ രുചികൾ തേടി നടക്കുമ്പോൾ ഒരുപാട് പുതിയ രുചികളും കാഴ്ചകളും എൻ്റെ കയ്യിൽ ഇതിനോടകം കിട്ടിക്കഴിഞ്ഞു. അതും വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, വീഡിയോസ് നിങ്ങൾ പരമാവധി സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് കാഴ്ചകൾ ഇനിയും വരാനിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ ഇനിയും അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ തായ്ലൻഡ് യാത്ര ആഗ്രഹിക്കുന്നവർ ഞാനുമായിട്ട് ബന്ധപ്പെടുക, എൻ്റെ ഓഫീസ് എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഇനി അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.